രാത്രിയുടെ മറവിൽ അനധികൃതമായി മതിൽ കെട്ടാനുള്ള ശ്രമം നാട്ടുകാർ തടഞ്ഞു. പോരുവഴി കൊച്ചുതെരുവ് ജംഗ്ഷന് സമീപമാണ് പഞ്ചായത്ത് റോഡ് കയ്യേറി മതിൽ കെട്ടാൻ ശ്രമം നടന്നത്. പോരുവഴി ഗ്രാമപഞ്ചായത്ത് അനുമതി നിഷേധിച്ചതിനെ തുടർന്ന് നിർത്തിവെച്ച മതിലുകെട്ടാണ് രാത്രിയുടെ മറവിൽ പുനർനിർമ്മിക്കാൻ ശ്രമിച്ചത്. ഇതാണ് നാട്ടുകാർ തടഞ്ഞത്. പോരുവഴി കൊച്ചുതെരുവ് ജംഗ്ഷന് സമീപമാണ് അനധികൃതമായി മതിൽ നിർമ്മിക്കാൻ ശ്രമമുണ്ടായത്. രണ്ടാം ശനിയും ഞായറും ഓഫീസുകൾ അവധിയായതാണ് അനധികൃതമായി നിർമ്മാണം നടത്താൻ പ്രേരണയായത്. രാത്രിയിൽ മതിൽ നിർമ്മിക്കുന്നത് കണ്ടെത്തിയ നാട്ടുകാരാണ് തടഞ്ഞത്. അപ്പം 23 പണിക്കാരെ വിളിച്ചൊരു അവധി ദിവസത്തിൽ ഇവർ മതിൽ കെട്ടാൻ ഇപ്പം തടഞ്ഞതിൻ്റെ ഭാഗമായിട്ട് അവർ നിർത്തി വെച്ചേക്കുമായിരുന്നു. ഇപ്പം പണി നിർത്തിയിട്ട് 1 മാസത്തോളമായി. വീണ്ടും നാളെ വിഷു ദിനമാണ്. നല്ലൊരു ദിവസമായിട്ടാണ് ഇവർ രാത്രി 2-3 പണിക്കാരെ നിർത്തി നല്ല രീതിയിൽ റോഡിൻ്റെ ടാറിങ്ങിൻ്റെ സൈഡിൽ ഒരു വരി പാറ അങ്ങ് അടുക്കി. മതിൽ പണിയുന്നതിന് വ്യക്തിക്ക് പഞ്ചായത്ത് നിർദ്ദേശിക്കുകയാണ് പഞ്ചായത്ത് റോഡിലേക്ക് ഇറക്കി മതിൽ കെട്ടാൻ ശ്രമമുണ്ടായത്. റോഡിലേക്ക് ഇറക്കി മതിൽ കെട്ടാനുള്ള ശ്രമം നാട്ടുകാർ തടയുകയും തുടർന്ന് പഞ്ചായത്തിന് പരാതിയും നൽകി. പരാതിയുടെ അടിസ്ഥാനത്തിൽ പഞ്ചായത്ത് അധികൃതരെത്തി പരിശോധിക്കുകയും മതിൽ കെട്ടാനുള്ള സ്ഥലം തിട്ടപ്പെടുത്തി നൽകുകയും ചെയ്തിരുന്നു. എന്നാൽ ഇത് മറികടന്ന് മതിൽ കെട്ടാൻ ശ്രമിക്കുകയായിരുന്നു. ഇതിനാണ് പഞ്ചായത്ത് അനുമതി നിഷേധിച്ചത്. കഴിഞ്ഞ ദിവസം രാത്രിയിൽ അവധി ദിവസം നോക്കി വ്യക്തി വീണ്ടും മതിൽ നിർമ്മിക്കാൻ ശ്രമിക്കുകയായിരുന്നു. ഇതോടെ നാട്ടുകാർ തടയുകയും ചെയ്തു. ഇവിടെ പാറ കെട്ടി മതിൽ തിരിക്കാൻ സമയത്ത് ഇത് പരാതി കൊടുത്തതിൻ്റെ അടിസ്ഥാനത്തിൽ പഞ്ചായത്ത് ഉദ്യോഗസ്ഥന്മാർ വന്ന് ഇത് പരിശോധിച്ചപ്പോൾ പൊതു സ്ഥലം കയ്യേറിയാണ് മതിൽ കെട്ടിയിരിക്കുന്നത് എന്ന നിലയിൽ ഈ മതിൽ കെട്ടുന്നത് സ്റ്റോപ്പ് മെമ്മോ കൊടുത്ത് നിർത്തിവെച്ചിരിക്കുകയായിരുന്നു. ആ സ്റ്റോപ്പ് മെമ്മോ കൊടുത്ത് മതിൽ കെട്ടുന്നത് നിർത്തിവെച്ചതിൻ്റെ ഒരു 2-3 മീറ്റർ ഇപ്പുറത്തോട്ട് മാറി ഇലക്ട്രിക് പോസ്റ്റിന് ഇപ്പുറത്ത് ടാർ റോഡിനോട് ചേർന്ന് ഇപ്പോൾ വൈകുന്നേരങ്ങളിൽ ആരുടെയോ പ്രേരണയുടെ ഭാഗമാകാം, അല്ലെങ്കിൽ ആരുടെയോ വിരുദ്ധമായ നിയമോപദേശങ്ങളുടെ ഭാഗമായിട്ടായിരിക്കാം വസ്തു ഉടമകൾ പാറകൾ പറക്കി വെച്ച് മതിൽ പോലെ രൂപപ്പെടുത്തിയിരിക്കുകയാണ്. ന്യൂസ് ബ്യൂറോ, ചക്കുവള്ളി.